ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇലുവിനെയും ഇച്ചുവിനെയും പറ്റിയുള്ളതാണ്. ഇതിലിപ്പോൾ ഇലു മാത്രമേ എൻ്റെ ഒപ്പം ഉള്ളൂ, ഇച്ചു ഇല്ല. ഇച്ചു കഴിഞ്ഞ ദിവസം ചത്തുപോയി. അപ്പോൾ അവൾ എങ്ങനെയാണ് ചത്തുപോയെന്നും പിന്നെ അതുകൂടാതെ തന്നെ ഇലു ഇപ്പം എങ്ങനെ ഇരിക്കുന്നു എന്നും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. അതോടൊപ്പം തന്നെ ഇവരെ പണ്ടത്തെ കുറച്ച് വീഡിയോസും പിക്കൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ഈ നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്കിപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ ഇലുവിനെ ഇച്ചേനെ അറിയാം. കാരണം ഞാൻ അന്നേരമൊക്കെ ഒരുപാട് വീഡിയോ ചെയ്യുമായിരുന്നു കേട്ടോ ഇവരെ പറ്റിയും. ഇവർക്കാണ് ഞാൻ ആദ്യമായിട്ട് ഹാൻഡ് ഫീഡ് ചെയ്തത്. അപ്പോൾ അതൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു കാര്യം കാരണം അത് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റത്തെ പരീക്ഷണ വസ്തുവാണെന്ന് വേണമെങ്കിൽ പറയാം ഈ രണ്ടുപേരും. പക്ഷേ എനിക്ക് പരീക്ഷിക്കാതെ വേറെ വഴി ഉണ്ടായിരുന്നില്ല. അത്രക്കും ഒരു പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലായിരുന്നു രണ്ടുപേരും ഉണ്ടായിരുന്നത്. അപ്പോൾ അന്നേരം എന്ന് പറയുമ്പോൾ വേറെ വഴിയില്ലാത്ത കാരണമാണ് ഞാൻ ഹാൻഡ് ഫീഡ് ചെയ്തത്. അല്ലാതെ എനിക്ക് ഇതേപോലെ ടേംഡ് ആക്കാൻ വേണ്ടിയിട്ടല്ല. ഞാൻ ഒരു ബേഡിനെയും ടേംഡ് ആക്കാൻ വേണ്ടിയിട്ട് ഹാൻഡ് ഫീഡ് ചെയ്യാറില്ല. മറ്റൊന്നും കൊണ്ടല്ല, നമ്മളെങ്ങനെയൊക്കെ നോക്കിയാലും അതിൻ്റെ പാരൻസ് അതിനെ നോക്കുന്ന പോലെ ആവില്ല. അപ്പം നമുക്കെന്ന് പറയുമ്പോൾ ഇണങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. എന്തെങ്കിലും അത്യാവശ്യ സാഹചര്യത്തിൽ മാത്രം ഹാൻഡ് ഫീഡ് ചെയ്യണതിനോട് മാത്രം എനിക്കും താല്പര്യമുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇലുവിനെ ഇച്ചുവിനെ ഞങ്ങളുടെ കയ്യിലേക്ക് കിട്ടിയത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാരൻ ബേഡ് കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ടായിരുന്നില്ല. ഇവർ മാത്രമല്ല 2 കുഞ്ഞും കൂടി ഉണ്ടായിരുന്നു, അത് ചത്തുപോയി. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതുങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തി എടുക്കാൻ വേണ്ടിയാണ് ഹാൻഡ് ഫീഡ് ചെയ്തതും. നമ്മുടെ പാരൻ ബേഡ് ഹസ്ബൻഡ് വാങ്ങിയതാണ് കേട്ടോ. 4500 രൂപ പെയറിന് വാങ്ങിയതാണ്. റെഡ് വുഡ് എന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു ഫീമെയിൽ. അപ്പോൾ അതിന് 3000 രൂപയും മറ്റ് സാധാരണ പീച്ച് ഫേസിനും ലുട്ടിന് പീച്ച് ഫേസിനും ഈ പറഞ്ഞ 1500 രൂപയാണ് വാങ്ങിയത്. അപ്പോൾ മൊത്തം 4500 ഒക്കെ ഹസ്ബൻഡ് വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഓൾറെഡി ബ്രീഡായി കുഞ്ഞൊക്കെ ഉണ്ടായതാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വാങ്ങിയപ്പോൾ തന്നെ വലിയ പ്രതീക്ഷയല്ല വാങ്ങിയത്. ഇപ്പോൾ തന്നെ ബ്രീഡായി കുഞ്ഞൊക്കെ ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ ബേഡ്സ് ഇച്ചിരി സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു ക്യാരക്ടറുള്ള ബേഡ്സ് ആയിരുന്നു. അങ്ങനെ ഇങ്ങനെയൊന്നും ബ്രീഡാവുകയൊന്നുമില്ല. ഭയങ്കര ഒച്ചപ്പാടും ബഹളവും. നമ്മൾ തീറ്റ വയ്ക്കാൻ പോലും ആ കൂട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും വൈൽഡായിട്ടുള്ളൊരു ബിഹേവിയറായിരുന്നു അവർ കാണിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കുറേ നാൾ ഞങ്ങൾ വളർത്തി കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് പ്രതീക്ഷ പോയി, ഈ ബേഡ് ബ്രീഡാവും എന്നൊക്കെ ഉള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു 5-6 മാസമൊക്കെ കഴിഞ്ഞ ശേഷം അവർ എഗ്ഗ് ചെയ്തതാണ്. അപ്പോൾ എഗ്ഗ് ചെയ്തപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. ഞങ്ങൾ ഈ പറഞ്ഞ ഇതുങ്ങളുടെ സ്വഭാവം ഇതായത് കാരണം ഞങ്ങൾ അങ്ങനെ കേജിൻ്റെ അകത്തൊന്നും കയറി അങ്ങനെ നോക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. ഇവർക്കുള്ള ഫുഡ് കാര്യങ്ങൾ ക്ലീനിങ് കാര്യങ്ങൾ നോക്കാൻ വേണ്ടി മാത്രം പോകുള്ളായിരുന്നു. അവർ മുട്ടയിട്ട് കുഞ്ഞ് വിരിയണമെങ്കിൽ വിരിയട്ടെ എന്നുള്ള കൺസെപ്റ്റിലായിരുന്നു. ഞാൻ സാധാരണ എൻ്റെ അടുത്ത് വിരിയുന്ന ബേഡ്സിൻ്റെ ഒക്കെ ഫോട്ടോസൊക്കെ ഞാൻ എടുക്കും. എഗ്ഗ് ഇടുന്ന പോലെ ഉള്ള ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. പക്ഷേ ഇതിൻ്റെ അടുത്തേക്ക് പോയേ ഇല്ല. കാരണം 6 മാസത്തിന് ശേഷം ഒന്ന് ബ്രീഡായി കിട്ടിയതാണ്. അപ്പോൾ നമ്മളായിട്ട് ഇനി ശല്യം ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഇവർ ബ്രീഡായി 4 കുഞ്ഞുങ്ങൾ വിരിഞ്ഞു. അത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. 4 കുഞ്ഞിനെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് കുഞ്ഞുങ്ങൾ എത്രയായെന്ന് അറിയാൻ വേണ്ടി ചെന്ന് നോക്കിയപ്പോഴത്തേക്കും 3 കുഞ്ഞുള്ളൂ, ഒരു കുഞ്ഞില്ല. അപ്പോൾ എനിക്ക് ഡൗട്ടായി ഒരെണ്ണം എവിടെ പോയെന്ന് ഓർത്ത്. അപ്പോൾ അതിന് പല്ലിയൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രിക്കോഷൻസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഈ ഒരു കുഞ്ഞ് എവിടെ പോയെന്ന് അറിയില്ല. അങ്ങനെ ഈ ഡൗട്ട് മനസ്സിലുള്ളതുകൊണ്ട് തന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്കും ഒരു കുഞ്ഞ് ചത്തെടുക്കണം. നമ്മുടെ ഇച്ചു കുഞ്ഞാണ് ഈ ചവാനായി കിടക്കണം. അതിൻ്റെ ശരീരത്തിൽ ഇച്ചിരി ശ്വാസം മാത്രമേ ഉള്ളൂ, കൊക്കിലൊന്നുമില്ല, തീറ്റ ഒന്നുമില്ല, ബബിളായിട്ട് ഈ വീർത്തിരിക്കണം. അപ്പോൾ അന്നേരം എന്ന് പറയുമ്പോൾ ഈ പാരൻ ബേഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര ഭക്ഷണത്തിന് ഷിറ്റൊക്കെ വെക്കാൻ തുടങ്ങി കേട്ടോ. കാരണം അച്ചിങ്ങ തിന്നുകൊണ്ടിരുന്ന ബേഡ് പിന്നെ അച്ചിങ്ങ തിന്നത്തില്ല. കോൺ അത്രയും ദിവസം തിന്നുകൊണ്ടിരുന്ന ബേഡ് കോൺ തിന്നില്ല. പനിക്കൂർക്ക, തുളസിയില, അങ്ങനെ ഓരോ ഫുഡും ഇവർ ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെ കഴിക്കില്ല. സൺഫ്ലവർ സീഡ് കഴിക്കില്ല. ഇവർ കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യണേ ഇല്ലായിരുന്നു. ആകെ ഒരാൾക്ക് മാത്രം കൃത്യമായിട്ട് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ, ഇലുവിന് മാത്രം. അത് തലക്കുഞ്ഞായിരുന്നല്ലോ, അപ്പോൾ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഈ ഇച്ചു ചാകാറായി കിടക്കണ അവസ്ഥയിൽ കണ്ടപ്പോഴത്തേക്കും ഹസ്ബൻഡ് ഉമ്മ പറഞ്ഞു, ഇനി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞും കൂടി ചത്തുവും, എങ്ങനെയെങ്കിലും ഹാൻഡ് ഫീഡ് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറഞ്ഞു. അപ്പോൾ അന്നേരം ഉമ്മ എനിക്കൊരു സപ്പോർട്ട്, നല്ലൊരു സപ്പോർട്ട് തന്നായിരുന്നു. ആ സപ്പോർട്ടിൻ്റെ പുറത്ത് ഞാൻ കൊണ്ടുവന്ന് വളർത്തിയതാണ്. അപ്പോൾ എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല കേട്ടോ ആ കുഞ്ഞ് ജീവിച്ച് പോരുമെന്നും. പക്ഷെ ഒരുപാട് ട്രൈ ചെയ്തു. നമുക്കെന്ന് പറയുമ്പോഴത്തേക്കും മറ്റ് തിരക്കുകളുണ്ട്, പണികളുണ്ട്, കുട്ടികളെയൊക്കെ നോക്കണം. എന്നിരുന്നാൽ പോലും ഈ ബേഡിനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തിയെടുത്തു.
പിന്നീട് വളർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പെറ്റുണ്ടായി മാറി. നമ്മളെ കണ്ട് കഴിയുമ്പോഴത്തേക്കും ഓടി വരാനും കയ്യിലൊക്കെ കയറാനും അങ്ങനെയൊക്കെ പ്രത്യേക ഒരു ഇഷ്ടമായിരുന്നു അത്. പിന്നെ പുറത്തേക്ക് എടുത്തൊന്നും കൊണ്ടുവന്ന് ഞങ്ങൾ നടക്കാറുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം പിള്ളേർ നമ്മൾ പിടിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പിള്ളേരും വന്ന് പിടിക്കും. അതുങ്ങളാ പിടിക്കണം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു മയമില്ലാത്ത പിടുത്തമുണ്ട് പിള്ളേരൊന്ന് പിടിക്കണം. അത് കാരണം പുറത്തേക്കൊന്നും അങ്ങനെ ഇറക്കിക്കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നില്ല. എന്നിരുന്നാൽ പോലും നമ്മളായിട്ട് ഒരുപാട് ഇണങ്ങിയ ബേഡായിരുന്നു. ഇപ്പോൾ 8 മാസത്തോളമായി ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിട്ടും. അപ്പോൾ ഇതിലെന്ന് പറയുമ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ ജെൻഡർ ഐഡൻറ്റിഫൈ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് സത്യം പറയാം ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ജെൻഡർ ഐഡൻറ്റിഫൈ എങ്ങനെയെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ ഇന്നേ വരെ അവരെ പറ്റി ഒരു വീഡിയോ ചെയ്യാത്തത് അതുകൊണ്ട് തന്നെയാണ്. കാരണം എന്ന് പറയുമ്പോൾ ഇവരെ പറ്റി എനിക്ക് കൂടുതൽ പഠിക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ കോക്കറ്റെയിൽ, ഫിഞ്ചസ്, ജാവ, ലവ് ബേർഡ് അതൊക്കെ പറ്റി നമുക്ക് പിന്നീട് ഒരു ധാരണയുണ്ട്. ഇതുങ്ങളെപ്പറ്റി എനിക്കൊരു ധാരണയില്ല. എങ്ങനെ ജെൻഡർ ഐഡൻറ്റിഫൈ ചെയ്യുന്നൊന്നും അറിയത്തില്ല. അത് കാരണം എനിക്ക് ഇവരുടെ ജെൻഡർ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണ്ടായിരുന്നില്ല. ഞാൻ ഒരു 10 മന്തൊക്കെ ആകുമ്പോഴത്തേക്കും പെൽവിക് ബോൺ ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അതെല്ലാ ബേഡ്സിനും അങ്ങനെ തന്നെയുള്ള പെൽവിക് ബോണിൻ്റെ കാര്യത്തിൽ എല്ലാ ബേഡ്സും ഒരുപോലെയുള്ളൂ. അപ്പോൾ 10 മന്ത് ആകുമ്പോൾ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ ജെൻഡർ ഐഡൻറ്റിഫൈ ചെയ്യാമെന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ പറഞ്ഞോണ്ട് ഇവർ ബ്രീഡായത്. ഇവർ ബ്രീഡായിക്കണത് മുട്ടയിടാൻ വേണ്ടി ഇവർ തീറ്റപ്പാത്രം ഇരുന്ന് കണ്ടുവച്ചിരുന്നത്. അപ്പോൾ ഇവർ ആദ്യത്തെ മുട്ടയിട്ടു. തീറ്റപ്പാത്രൻ്റെ അകത്താണ് മുട്ടയിട്ടത്. അപ്പോൾ ഹസ്ബൻഡ് വേഗം തന്നെ ഒരു പോട്ട് വാങ്ങിക്കൊണ്ടുവന്നു, ബ്രീഡിങ് പോട്ട് വാങ്ങിക്കൊണ്ടുവന്നു, താഴെ വെച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ ആണെങ്കിൽ എന്ത് ചെയ്തു, താഴെ ഇരുന്നിട്ട് കയറുള്ളല്ലോ എന്ന് കരുതി ഏറ്റവും മുകളിലേക്ക് പൊക്കി കെട്ടി വെച്ച് കൊടുത്തു. അപ്പോൾ മുകളിലേക്ക് പൊക്കി കെട്ടി വെച്ചപ്പോൾ മുതൽ തന്നെ ഞാൻ കെട്ടിയത് അത്ര ഉറപ്പില്ലാത്ത കെട്ടായിരുന്നു. എന്നാലും 2 സ്ഥലത്ത് ഞാൻ ടൈറ്റ് ചെയ്ത് കെട്ടി വെച്ചിട്ടുണ്ടായി. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് കെട്ടിയേക്കണ കാരണം അത്ര ഉറപ്പുണ്ടായിരുന്നില്ല. അതുകൂടാതെ തന്നെ കമ്പി വെച്ചല്ല ഞാൻ കെട്ടിയത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതുങ്ങൾ പോയിട്ട് ആ കെട്ടുമ്പോൾ പോയിരുന്ന് ഭയങ്കര കളിയായിരുന്നു. കെട്ടുമ്പോൾ പിടിച്ച് വലിച്ച് പറിക്കിയിരുന്നിട്ട്. അപ്പം അന്നേരവും എന്തെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. ഞാനൊരിക്കലും ഓർത്തില്ല ആ കെട്ടഴിഞ്ഞ് പോകുമെന്ന് ഞാൻ ഓർത്തില്ല. അപ്പോൾ ആ പോട്ട് ഒരു ദിവസം അങ്ങോട്ട് താഴേക്ക് വീണു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കിളി ഉണ്ടായിരുന്നില്ല. ഇച്ചു അതിൻ്റെ ഇടയിലല്ലായിരുന്നു, അതിൻ്റെ അകത്തും അല്ലായിരുന്നു. ഇച്ചു മേളിൽ വെറുതെ മെഷുമ്പോൾ തൂങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ അതേപോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയായിരുന്നു. പക്ഷേ ഈ പോട്ട് താഴെ വീണ ശബ്ദം ഉണ്ടല്ലോ, ആ ശബ്ദം കേട്ടപ്പോൾ തന്നെ ഈ കുഞ്ഞ് പേടിച്ചു പോയി. അവൾ പേടിച്ചിട്ട് അപ്പുറത്തേക്ക് പറന്നത് എന്തോ ആണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചറ പറഞ്ഞ് കിടന്ന് പറക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അവൾ ഈ പറഞ്ഞ എവിടെയോ ചെന്ന് ഇടിച്ചിട്ടുണ്ട്. അവൾ പ്രഗ്നൻ്റ് ആയിരുന്നല്ല, ഒരു മുട്ടയിട്ടുണ്ടായിരുന്നു. അടുത്ത മുട്ടയ്ക്ക് വേണ്ടിയിട്ട് അവളുടെ വയറ്റിൽ ഇങ്ങനെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് പിറ്റേ ദിവസം മുട്ട ഇടേണ്ടായിരുന്നു. ഒരു ദിവസം മുട്ടയിട്ട് പിറ്റേ ദിവസം ഇട്ടില്ല, അതിൻ്റെ പിറ്റേ ദിവസം മുട്ട ഇടേണ്ടായിരുന്നു. അതിൻ്റെ തലേന്നാണ് ഈ പറഞ്ഞ സംഭവം നടക്കണം. അപ്പോൾ ആ എഗ്ഗ് അവളുടെ വയറ്റിലുണ്ടായിരുന്നു. അവളുടെ വയറ് നന്നായിട്ട് വീർത്തു ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവൾ പേടിച്ച് പറഞ്ഞപ്പോൾ എവിടെയോ ഇവളുടെ വയറ് അടിച്ചു കൊണ്ടെന്നാണ് എൻ്റെ നിഗമനം. കാരണം അതിൻ്റെ മേത്തേക്ക് ചട്ടി വീണിട്ടില്ല. ഞാൻ താഴെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അടുക്കളയിലിരുന്നാണ് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. എൻ്റെ ഫോണിൽ തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും. അപ്പോൾ ഞാൻ അടുക്കളയിൽ അവരെ കേജിൻ്റെ താഴെ ഇരുന്നാണ് ഞാനിത് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്താണ് ഈ പോട്ട് താഴേക്ക് വീണത്. ഞാൻ കണ്ടതാണ്. ആ ബേഡിൻ്റെ മേത്തേക്ക് ചട്ടിയൊന്നും വീണില്ല. പക്ഷേ അത് ആ പേടിച്ച് പറഞ്ഞപ്പോൾ എവിടെയോ ചെന്ന് അടിച്ചു കൊണ്ടതാകാം. ഞാൻ എടുത്ത് നോക്കുമ്പോഴത്തേക്കും ഇവളിരുന്ന് ഭയങ്കരമായിട്ട് കിതക്കുന്നു. അപ്പോൾ കിതക്കണം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പ്രാക്ക് തോന്നി. അപ്പോൾ ഞാൻ അതിനെ സമാധാനിപ്പിച്ചു. മേലൊക്കെ ഇങ്ങനെ തടവി കൊടുത്ത് മുഖമൊക്കെ ഇങ്ങനെ തടവി കൊടുത്തിട്ട് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ സമാധാനിപ്പിച്ചു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ക്ഷതം പറ്റിയേക്കണം എനിക്ക് മനസ്സിലായില്ലായിരുന്നു. അതിങ്ങനെ പേടിച്ചിരിക്കണമെന്ന് ഞാൻ വിചാരിച്ചത്. വേഗം തന്നെ അവിടെ ഇരുന്ന ബ്രീഡിംഗ് ബോക്സിൻ്റെ അകത്തേക്ക് ആക്കി കൊടുത്തപ്പോൾ തന്നെ ആൾ അനങ്ങാതിരിപ്പായി. അപ്പോൾ തന്നെ എന്തോ പോലെ തോന്നി. എന്നാലും ആ ഒരു പേടിയുടെ ആ ക്ഷീണം മാറുമ്പോഴത്തേക്കും ഓക്കെ എന്ന് വിചാരിച്ചാൽ ഞാനൊരു 10-15 മിനിറ്റ് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴത്തേക്കും അത് ആ ബ്രീഡിംഗ് ബോക്സിൽ ചത്തെടുക്കുന്നതാണ് കണ്ടതും. എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം അത്രയും നേരം അത് ഓടി നടന്നിട്ട് ഒരു ചട്ടി വീണോ താഴേക്ക് വീണ ശബ്ദം കേട്ടതിന് ഇങ്ങനെ മരണം സംഭവിക്കുന്നു വിചാരിച്ചില്ലല്ലോ. ഒരു ശബ്ദം കേട്ട ഒരു ജീവൻ തന്നെ ഇല്ലാതാവുമെന്ന് ഞാൻ അപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ അത് എന്ന് പറയുമ്പോഴത്തേക്ക് പേടിച്ചു പോയതെന്ന് ആദ്യം വിചാരിച്ചാൽ ഞാനപ്പോൾ ബോധം കെട്ടതായിരിക്കും എന്നൊക്കെ കരുതി ഒരുപാട് തട്ടി നോക്കി. പിന്നെ എണീക്കുന്നില്ല. ഇച്ചിരി കഴിഞ്ഞപ്പോൾ അവളുടെ കാലൊക്കെ വടി പോലെയായി തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി പോയെന്ന്. അപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ അത്രയും നാൾ പൊന്നുപോലെ വളർത്തിക്കൊണ്ട് വന്ന ഒരു ബേഡ് പെട്ടെന്ന് മരിച്ചെടുക്കണ ഒരവസ്ഥ, അത് വല്ലാത്ത അവസ്ഥയായിരുന്നു. എനിക്ക് മറ്റ് ബേഡ്സൊക്കെ പോയിട്ടും എനിക്ക് ഇത്ര വിഷമമുണ്ടായില്ല. ഇത് ചത്തുപോയെന്ന് മനസ്സിലായ ആ നിമിഷം മുതൽ എൻ്റെ മനസ്സ് മുതൽ വിങ്ങി പൊട്ടിയിരുന്നു. ഞാൻ ഒരുപാട് കരഞ്ഞു. ഞാൻ ഇവിടെ ബാക്കിയുള്ള ബേഡ്സൊക്കെ പോയിട്ട് ഞാൻ കരഞ്ഞിട്ടേ ഇല്ലായിരുന്നു. വിഷമമുണ്ടായിരുന്നു, ഞാൻ കരഞ്ഞില്ലായിരുന്നു. ഇത് പക്ഷേ എനിക്ക് സഹിക്കാൻ പറ്റുന്ന അപ്പുറമായിരുന്നു.
പക്ഷേ പിറ്റേ ദിവസമായ ഓക്കെ ആയി. പിന്നെ ഇല്ലു ഒറ്റയ്ക്ക് ഇരിക്കണമാകുമ്പോൾ സങ്കടമാണ്. അവൻ്റെ ഒരു കൂട്ടുകാരിനെ വാങ്ങിക്കണം. നമ്മുടെ കുക്കുവിൻ്റെ കൂട്ടുകാരി പോയ പോലെ തന്നെ ഇല്ലുവിൻ്റെ കൂട്ടുകാരി പോയിരിക്കുകയാണ്. ജനിച്ച അന്ന് മുതൽ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരിയാണ്, അത് പോയി. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഇനി കൂട്ടുകാരികളെ വാങ്ങിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇല്ലുവിൻ്റെ ഇച്ചുവിൻ്റെ സംഭവബഹുലമായിട്ടുള്ള ജീവിതം. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയുള്ള വീഡിയോസും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം നമ്മുടെ ചാനൽ ചെറിയ തോതിൽ ഗ്രോ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരിക്കലും എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് വിചാരിച്ചിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. എന്നെക്കൊണ്ട് ചെയ്യാൻ പലതും കഴിയും എന്നെനിക്ക് ബോധ്യപ്പെട്ട നിമിഷത്തിലാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയതും. അപ്പോൾ എനിക്ക് ഫസ്റ്റ് നേരിട്ട വെല്ലുവിളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും സപ്പോർട്ട് ചെയ്യാനില്ലാത്തതായിരുന്നു. പക്ഷേ ഇപ്പം നിങ്ങൾ തരുന്ന ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, എനിക്ക് മുന്നോട്ട് പോകാൻ കൂടുതൽ ഇൻട്രസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇനിയും മുന്നോട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഈ ജൂൺ 21 വരുമ്പോഴത്തേക്കും എൻ്റെ ചാനൽ 1 year ആവുകയാണ്. ഇതുവരെ മോണിറ്റൈസ് ആയിട്ടില്ല, വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പം നിങ്ങൾ എല്ലാവരും കൂടി കട്ടൊക്കെ ഒന്ന് കൂടെ നിൽക്കുകയാണെങ്കിൽ എൻ്റെ വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആവും. ഇനി ഒരു 300 മണിക്കൂറിൻ്റെ അടുത്തൊക്കെ ഉള്ളൂ, ഏകദേശം ഉള്ളൂ, ഒരു 10-11 ദിവസമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സ്ട്രോങ് ആയിട്ടൊന്ന് കൂടെ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ 300 മണിക്കൂറും കൂടി കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു വലിയ സ്വപ്നമാണ് സാക്ഷാത്കരിക്കാൻ പോകുന്നതും. അപ്പം നിങ്ങൾ കട്ടക്ക് കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.